இந்த ஸ்தலம் எவ்வளவு பயங்கரமா இருக்கிறது. Praise the Lord. மலையாளத்தில் அது எந்தான் இருக்கிறது, எத்தர பயங்கரம், இது சொர்க்கத்தின் வாதல் தன்னே. Praise the Lord. ഇവിടെ പറയുന്നു ഇത് സ്വർഗത്തിന്റെ വാതൽ. തമിഴിൽ சொல்லப்பட்டிருக்கிறது വാനത്തിന്റെ വാസൽ. അല്ലാം ഇത് ഒന്നുമേ ഇല്ല. ഹല്ലേലൂയ. പ്രൈസ് ദി ലോർഡ്. ഇന്നേക്ക് കർത്താവിന്റെ വാർത്തയെ കേൾക്കും ബ്രദർ സിസ്റ്റർ. ഒരു വാനത്തിന്റെ വാസൽ അപ്പടിണ്ട് ഒരുവർ സാക്ഷി കൊടുക്കുന്നത്. ഇത് யார്? യാക്കോബോ. ഹല്ലേലൂയ. മാതാപിതാക്കന്മാരെ, സഹോദരങ്ങളെ, സഹോദരികളെ, ഈ യാക്കോബ് എന്ന് പറയുന്ന ഒരു ദൈവഭക്തൻ പറയുന്നു, അവൻ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നു. ദൈവം സ്വപ്നത്തിൽ കൂടി അവനക്ക് വെളിപ്പാട് കൊടുക്കുന്നു. അവൻ സ്വപ്നം കണ്ടുകൊണ്ട് പറയുന്നു, ഇത് ദൈവത്തിന്റെ മംഗലമാണ്, ഇത് ദൈവത്തിന്റെ ആലയമാണ്, ഇത് വേറെ ഒന്നുമില്ല, ഇത് കാണുവാൻ എത്ര മനോഹരമായിരിക്കുന്നു, ഇത് സ്വർഗത്തിന്റെ വാതിൽ. എനിക്കിതിന് ഒരു വെളിപ്പാടുണ്ട് സഭയോട്. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ കൂടെ പിറന്ന സഹോദരനെ കണ്ട് പേടിച്ചിട്ടും വീട്ടിൽ മടങ്ങി പോകുവാൻ കഴിയാതെ വണ്ണം വീട്ടിന്റെ പുറത്തിറങ്ങി നേരെവഴിയിൽ കൂടി പോകാതെ വണ്ണം മലയും കാടുവഴി തന്റെ അമ്മയുടെ സഹോദരന്റെ വീട്ടിൽ ആശ്വസിക്കുവാൻ വേണ്ടി, ജീവിക്കുവാൻ വേണ്ടി അവൻ പേടിച്ച് ഉറച്ചു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തിലാണ് സ്വർഗത്തിന്റെ വാസൽ അവൻ കണ്ടുമുട്ടിയത്. ഒരു വ്യക്തി ജീവിതം, ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ ശ്രദ്ധിക്കുക, ജനിച്ച സ്ഥലത്തിൽ നിൽക്കുവാൻ കഴിയുന്നില്ല. ബന്ധുക്കളെ കൊണ്ട് സഹായിക്കുവാൻ, ചാർച്ചക്കാരെ കൊണ്ട് സഹായിക്കുവാൻ, കൂടെ പിറന്ന പിറപ്പനെ കൊണ്ട് സഹായിക്കുവാൻ സഹായമില്ലാതെ വന്നു. അപ്പന്റെയും അമ്മയുടെയും കൂടെ ഇരുന്ന് ജീവിക്കുവാൻ മാർഗമില്ലാതെ പേടിച്ച് വിറച്ചിട്ട് തന്റെ ജീവിതത്തിന് വേണ്ടി ഓടിപ്പോകുന്ന ഒരു അനുഭവമാണ് ഇവിടെ നമ്മൾ വായിച്ചു കേട്ടത്. കമ്പാണവുകളെ, തന്നുടേ സ്വന്ത ദേശത്തിലിരുന്നു തന്നുടേ പുരാണനുടേ രക്ഷയ്ക്കായി അവൻ വനാന്തര വഴിയാകെ പോയി, മനസ്താപപ്പെട്ട് മനം തേന്തു പോയി, ഒരു കല്ലെടുത്ത് തലയിൽ വെച്ചു വിട്ട് അപ്പടിയെ സായ്ന്ന് പടുത്തു കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. സോർന്ന് പോയി പടുത്തിരിക്കുകയാണയ്യാ, വളി തെറിയാമ പഠിച്ചിരിക്കറയ്യാ, ഇതുക്ക് മുന്നാലെ പോക്ക് മുടിയല, അപ്പടിയെ വന്ന വഴിയില റിട്ടേൺ പോക മുടിയല, സഹോദരി സഹോദര, உனக்கு ஆமென் பிரயாணம் பண்ண முடியல, அங்கேயும் போய் சேர முடியல, இங்கேயும் போக முடியல, ஒரே இடத்துல உட்கார்ந்து சோர்ந்து போயிருக்கிற, இனி எது செய்ய தெரியணும், என்ன செய்யணும், வழிகாட்டுறதுக்கு யார் இருக்கிறாங்க, என்னை இந்த இடத்துல காப்பாற்றுறதுக்கு யார் இருக்கிறாங்க, எனக்கு உதவி செய்கிறதற்கு யார் இருக்கிறாங்க, என்ன நேசிக்கிறதற்கு யார் இருக்கிறாங்க, என் பக்கத்தில் எனக்கு ஆமென் துணையாக வருவதற்கு யார் இருக்கிறாங்க அப்படின்னு சொல்லி மன உடைந்து போய், மனம் தகர்ந்து போய், தனிமையான நேரத்தில், சூரியன் அஸ்தமித்து போன நேரத்தில், ஐயோ பாலும் சூனியமான இடத்தில், ஆமென் எந்த விதமான சத்தம் இல்லாத இடத்தில் தனிமையாக நின்று தத்தளித்துக் கொண்டிருக்கும் ஆமென் அந்த தேவனுடைய மனுஷன் அப்படியே கண்ணை மூடி நித்திரை பண்ணுகிறான்.
சோர்ந்து போன ஆத்மாவே, மனம் தகர்ந்து போய சகோதரா, ஜீவிதத்தின் வழிய கட்டஞ்சி போய் எல்லாம் எனக்கு எதிராய் நிற்கணும், எனக்கு சகாயம் எவடையும் வரும், எனக்கு ரட்ச எவடையும் வரும், ஆஸ்வாசம் பறையுவான் வாக்கு எவடையும் கிட்டும், புறம் பிரியவான் கழியுந்தில்ல, முன்போட்டு போகுவான் கழியுந்தில்ல, கண்ணு திறந்து நோக்குமோ, பட்சே சூரியனின் வெளிச்சம் இல்ல, ஞான இப்போ ஒட்டைக்கு நிற்கணும் என்னால் கண்ணடைக்காமல் கண்ணடைச்சு கிடந்த ஒரு அனுபவமானது ஜீவிதத்தில். சகோதரர்களே, ஜீவிக்குவான் வழியும் மார்க்கமும் இல்லாத வண்ணம் கண்ணடைக்காமத்து பறஞ்சு எல்லாம் தீர்ந்து போய் அவசானத்தின் சமயம் வந்து என்று ஓர்த்து கொண்டிருக்கிற தெய்வத்தின் மக்களே, இன்னும் பகல் காலம் நின்னோடு கூட சர்வசக்தனாய தெய்வம் பறையுதோ, அல்ல நினைக்கு லோகத்தின் வழியான அடைஞ்சது லோகத்தில் உள்ள சகாயமான நின்று போய், பட்சே நின்ன பெற்ற அம்மையிட சகாயம் நின்று போய், நின்ன சொத்துடன் ஜெனிப்பிச்ச நின்ற அப்பன்ற சிநேகம் போய், பட்சே நின்ற அம்மையிட கர்ப்பத்தில் நிற்கும்போ நின்ற அம்மையிட உதிரத்தில் இருந்து நின்ன விழிச்சவனாய சர்வசக்தனாய தெய்வம் ஞா என்னும் மறு உத்தரம் நல்கின்ற சமயம் எப்போலான, என்னை கொண்டு நீ பற்றத்தில் என்று பறஞ்சு கண்ணடைச்ச சமயம் அவன் கண்ணு நோக்கியப்போ சொர்க்கத்தின் வாத அவன் காணுவான் தொடங்கி. யார் மரியாத என்னை நன்றாய் அறிந்து தேடி வந்த நல்லனே சரே, உம்மழகான கண்கள் என்னை கண்டதாலேயே முடிந்ததென்று நினைத்த நான் உயிர் வாழ்கின்றேன், உம்மழகான கண்கள் என்னை கண்டதாலேயே முடிந்ததென்று நினைத்த நான் உயிர் வாழ்கின்ற. அவன் கண்டு பறையுന്നു இது சொர்க்கத்தின் வாதலான். ஹல்லேலூயா, ஹல்லேலூயா. നിന്റെ വഴിയിനെ പലരും തടഞ്ഞു, നിന്റെ വഴിയിനെ പലരും തടഞ്ഞു, നിന്റെ നന്മകളെ പലരും പൂട്ടി, നിന്റെ ജീവിതത്തിനെ പൂട്ടി കെട്ടി, നിന്റെ ജീവിതത്തിനെ സ്വത്വം തകർത്തു കളയുവാൻ നിനക്ക് നന്മ ചെയ്യാത്ത വണ്ണം പ്രൈസലോ നിന്നെ നശിപ്പിച്ച് കളയുവാൻ ഒരു കൂട്ടം നിനക്ക് എതിരായിട്ടുണ്ടെങ്കിൽ കർത്താവിന്റെ മോനെ മോളെ നീ ഓർത്തോ, അവരുടെ കൈയും അവരുടെ അടപ്പും തിറക്കുന്നവനാണ് സർവശക്തനായ ദൈവം. கரங்கள் உயர்த்தி சொல்லுங்களேங்க, இந்த பகல் இந்த பிரியங்களே, இந்த சகோதரங்களே, இவ்வாக்கியம் கேட்டுக் கொண்டிருக்கின்ற இந்த பிரதேஸ் இந்த சகோதரிமாரே, நன்னோடு தெய்வத்தின் ஆத்மாவில் நான் பிரபோஜித்து பறையுதோ, நினைக்க அடங்கி போய வழியொக்கையும் நின்ற கண்ணுங்க முன்பல் அடங்க நீ திறக்கிற சமயத்தில் தெய்வம் நினைக்கு வழி திறக்கும். கரம் அடிச்சடே சொல்லிக்கிறேன், கையை தூக்கி சொல்லுங்க பாயில் அல்லேலூயா. என்னால் எனக்கு இந்த சமயமும் இருக்கின்ற எந்த மக்களோடு எனக்கு பறைவானுண்டு, நினைக்கு வழி அடங்கி போயோ, என்னை சிநேகிக்குவான் யாரும் இல்லையோ, நினைக்கு முன்பட்டும் புறவட்டும் போகுவான் வழி இல்லாததை ஒற்றைக்கு இருந்து கரையுந்தா
യാക്കോബേ നിനക്ക് വേണ്ടി സ്വർഗത്തിന്റെ വഴി ദൈവം തുറക്കാൻ പോകുന്നു. വിശ്വസിക്കുന്നെങ്കിൽ കരമടിച്ച് ഏറ്റെടുത്തോ. ஒன்னு முடிஞ்சு போகும்போதுதான் புது பிளான், ஒரு புது பிளான், ஒரு சப்ஜெக்ட் ஓபன் ஆகுது. நினைக்க வேண்டி கர்த்தாவ் சிலது மறைச்சு வச்சது, நினைக்க தராமன்னு பண்ண சில பண்டக சால நினைக்க வேண்டி கர்த்தாவ் தருமன்னு செய்தது. നിന്റെ അപ്പന്റെ വിശ്വാസം, നിന്റെ അപ്പന്റെ ജനിപ്പിച്ച അബ്രഹാമിന്റെ വിശ്വാസം. എന്നാൽ എവിടെ കിടക്കുന്നു ഒരു പെരിയ സബ്ജക്റ്റ്? ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞു മനസ്സ് തളർന്നു നിൽക്കുന്ന യാക്കോബിന്റെ അടുത്ത് ഒരു സബ്ജക്ട് ഓപ്പൺ ചെയ്യാണ് എന്റെ ദൈവം. നിന്റെ ജീവിതത്തിൽ തിരിഞ്ഞു വരുമെങ്കിൽ ഒന്ന് ഓർത്തോ, അതൊക്കെയും മാറ്റി ഒരു പുതു സബ്ജക്റ്റിന് ഓപ്പൺ ചെയ്യുവാൻ സർവശക്തനായ ദൈവം നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ആണ് യാക്കോബ് അന്നിടത്തിൽ അപ്പടി പഠിച്ചു തൂങ്ങുമ്പോഴുതാ സ്വപ്നത്തെ പാത്തിട്ടാര് പാത്തിട്ട് സൊല്ലറ് നീ അബ്രഹാമിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം, പക്ഷേ നിന്റെ ദൈവം. ഹല്ലേലൂയാ. ബൈബിളിൽ നിങ്ങൾ എങ്ങനെയാണ് പഠിച്ചിരിക്കുന്നീങ്ങളാ? അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്. യാക്കോബ്ക്ക് അടുത്ത് കത്ര യാർക്കാവ് പേരെ സൊന്നാറാ? അബ്രഹാം, ഈസാക്ക്, യാക്കോബ്. അബ്രഹാം, ഈസാക്ക്, യാക്കോബ്. പരീക്ഷ എന്ന് പറയുന്ന ഒന്ന് അബ്രഹാമിന്റെ ജീവിതത്തിൽ വന്നു. അബ്രഹാമിന് 100 വയസ്സ്. പക്ഷേ ആ 100 വയസ്സ് വരെയും മക്കളില്ലാത്ത ഒരു ജീവിതം. എന്നാൽ ആ അബ്രഹാമിന്റെ ജീവിതത്തിൽ വന്ന ഈ പരീക്ഷ തന്റെ ജീവിതം കർത്താവിലേക്ക് വന്നത് കൊണ്ടാണ് കർത്താവ് അബ്രഹാമോട് വാഗ്ദാനം ചെയ്തത്. എന്നാൽ അബ്രഹാം
ആബ്രഹാമിന് ശേഷം ഇസഹാക്ക് മോരിയ എന്ന മലയിൽ തന്റെ മോൻ ബലിപീഠത്തിൽ വെട്ടുവാൻ ദൈവത്തിന് വേണ്ടി യാഗപീഠത്തിൽ ബലിയാളായി ഇസഹാക്കിനെ കൊണ്ട് കടത്തിയപ്പോ ഇസഹാക്ക് കണ്ണടച്ചു അപ്പന്റെ മുമ്പിൽ കണ്ണടച്ചു. അപ്പാ എന്റെ യേശുവിന് വേണ്ടി എന്റെ അപ്പൻ എന്നെ എടുത്ത് യാഗപീഠത്തിൽ കയ്യും കാലും കെട്ടി കത്തി ഊറിയപ്പോ ഇസഹാക്ക് എഴുന്നേറ്റ് ഓടിയില്ല. ഇസഹാക്ക് യാഗപീഠത്തിൽ കിടന്നു കൊടുത്ത് കർത്താവിന്റെ സന്നിധിയിൽ കിടന്നു കൊടുത്തത് കൊണ്ട് അബ്രഹാമിന് ശേഷം ഇസഹാക്കിന്റെ പേര് കർത്താവ് അവൻ ഉച്ചരിക്കുവാൻ തുടങ്ങി. ഈ ഉച്ചരിപ്പിന് ശേഷമാണ് യാക്കോബ് എന്ന് പറയുന്ന ദൈവഭക്തൻ കർത്താവിന്റെ തന്റെ ജീവിതത്തിൽ കഷ്ടത വന്ന സമയം ഒറ്റയ്ക്ക് വന്ന സമയം ഇസഹാക്കിന്റെ അബ്രഹാം ഇസഹാക്ക് യാക്കോബ് എന്ന് പറയുന്ന ഇവനോട് കൂടെ കർത്താവിന് ഒരു സ്നേഹം പോലെയാണ് സ്വർഗത്തിന്റെ വാതിൽ അവനക്ക് തുറക്കുവാൻ തുടങ്ങിയത്. എന്നാൽ ജീവിതത്തിൽ കഷ്ടതകളും കണ്ണുനീരും ദുഃഖം വേദന വരുന്ന സമയം ഓർത്തോണം ദൈവം ദൈവത്തിന്റെ വായിൽ നിന്റെ പേര് പറഞ്ഞ് വിളിക്കുവാൻ വേണ്ടി നിനക്ക് ഇത്രയും കഷ്ടത നിന്റെ മുമ്പിലേക്ക് വന്നു ഓർത്തോമോ. കരങ്ങൾ ഉയർത്തി സ്വർഗ ദൈവമക്കളെ സത്യം കേൾക്കുന്ന ദൈവമക്കളെ ഇന്ന് യാക്കോബ്ക്ക് ദേവൻ വാണത്തിൻ വഴി തരുന്ന വാണത്തിൻ വഴി തരുന്ന അന്ത നേരത്തിൽ യാക്കോബ് പ്രയാണം ചെയ്തു പോകുന്നാൻ പ്രയാണം ചെയ്തു പോയി ആമേ സ്വജ്ജുരം അതേ ഇടത്തിൽ വന്ന് ഒരു വലിയ ഒരു ആലയത്തെ കട്ടിടാൻ ഇന്നയ്ക്കും പ്രിയമാണ് ദേവനുടേ പിള്ളകളെ അന്ത ഊർ ലൂസാകെ ഇരുന്ന അന്ത ഇടത്തിൽ ഇന്നയ്ക്കും ഒരു വലിയ ബെറ്റേൽ എടുക്കുന്നത് അതിലെ പല്ലായിരക്കണക്കാണ് മക്കൾ അതാവത് ഉലക നാട് മുഴുവതോ പല ഭാഷക്കാരകൾ പല ജാതികൾ പല ഗോത്രങ്ങൾ പോയി അന്ത ബെറ്റേലെ പാർത്തി കൊണ്ടു വരുകിറാർക്ക് എന്നറിയുമാ ദൈവ മകനെ നീ കണ്ണീർ വിട്ട ഇടാ നീ തനിമയാകണ്ട ഇടാ നീ കൈവിടപ്പെട്ടു നിന്റെ ഇടാ നീ വേദനപ്പെട്ട ഇടാ നീ ഒതുങ്ങി നിന്റെ ഇടാ കണ്ണ മൂടുന്ന ഇടാ അന്ത ഇടത്തെ ഇണക്കി ഉലക നാടുകൾ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആകാതെ മാറ്റി അത് ഇന്നയ്ക്ക് ഒരു പിക്നിക് സെന്റർ ആക മാറി ലക്ഷങ്ങൾ കോടികൾ പോയി പാർത്ത് അതിശയപ്പെട്ടു വരുകിറതർക്ക് കർത്തർ ഭയപ്പെടുത്തുന്ന ഇടം താണ് ഇടം ഒതുങ്ങുന്ന ഇടം കണ്ണീരിൽ ഇടം വേദനയിൽ ഇടം ആമേ ബ്രദറെ ഉണക്ക വാഴ്ക്കയില്ല തനിമയാണ് വാഴ്ക്ക കണ്ണീരിൻ വാഴ്ക്ക വേദനയിൽ വാഴ്ക്ക ദുഃഖത്തിൻ വാഴ്ക്ക വരുമെന്ന നനച്ചിക്കോ അന്ത വാഴ്ക്കയെ മാറ്റി അമയ്ക്ക യേശുവാല മുടിയുമയ്യാ. இன்னைக்கு கர்த்தர் மை விம்பத்தை நான் எழுப்பி வச்சிருக்கிறார். ஹல்லேலூயா ஹல்லேலூயா. பரீட்சையின் காலத்தில் நிற்கிற தெய்வ மக்களே ரிசல்ட் வரும் அப்பொழுது உன் கண்ணில் ஆனந்த கண்ணீர் வரும் உன்னுடைய வாழ்க்கையில பெரிய ஒரு சுத்திரம் மேன்மை வரும். இன்னைக்கு துக்கம் படுறது இன்னைக்கு வேதனைப்படுறது இன்னைக்கு அவமானப்படுறது இன்னைக்கு அசிங்கமான சுத்திர வார்த்தைகளை கேட்கிறது ஆமே இனி வரும் மகிமைக்கு அது சுத்திரம் உனக்கு புரோஜனமாக மாறும். ஹல்லேலூயா. சத்தமா சொல்லுங்கய்யா. ஒரு வழியாண்டு திறக்க போறாரையா. முடிஞ்சு போன வாழ்க்கையா. முடிஞ்சு போச்சுன்னு ஏங்கி ஏங்கி அழுகிற தெய்வ மகளே. முடிஞ்சு போச்சுன்னு தனிமையாக நின்று அவன் தத்தளிக்கிற தெய்வ மக்களே. கர்த்தர் உனக்கு வழியை திறக்க போறாரு. எழுந்திருப்போமா. வெளிப்படுத்தல் ஒரு வசனத்தை வாசிச்சுட்டு எழுமணிப்போமா. 21:25 வசனத்தை வாசிச்சிருங்க வேகமா. வாசிச்சுட்டு அப்படி எழும்பிருங்க. அடைக்கப்படுகிறதே இல்லை. ஏன் அந்த வாசல் அடைக்கப்படாது? அங்க பகல் காலமே கிடையாது. சந்திரனும் சூரியனும் இல்ல. கிறிஸ்துவே அங்க இருப்பாரு. கிறிஸ்துவே வெளிச்சமா இருப்பாரு. கிறிஸ்துவே ஒளியா இருப்பாரு. அங்க வாசல் பூட்டப்படாது. அடைக்கப்படாத வாசல்
வாசல் அடைக்க வேண்டாத இடம் ஆமை சொன்ன திறந்த வாசல் எங்க இருக்கு ஆமை அங்க ராத்திரியே கிடையாது இங்க பாருங்க பிரதர் சிஸ்டர் கேட்டுக்குங்க ராத்திரி சூரிய அஸ்தபிச்சதுனால வாழ்க்கையில தனியானு தத்தளிச்சா அந்த மனுஷனுக்கு பார்த்து சொல்றாரு இனி அங்க சூரியனே அஸ்தமிக்காது கிறிஸ்துவே உனக்கு சூரியனா இருப்பாரு அங்க உனக்கு அடைக்கிறதுக்கு வாய்ப்பே இல்லை ஹல்லேலூயா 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 அங்க வாசல் அடைக்க வேண்டிய ஒரு சான்ஸ் அங்க வராது இங்க பல நேரம் வாசல் அடைக்கப்பட்டு கிடந்த நேரத்தில் கண்ணீர் விட்டதுனால பாடு அனுபவிச்சதுனால கஷ்டத அனுபவிச்சது கொண்டு துக்கம் அனுபவிச்சது கொண்டு முன்னா சகிச்சது கொண்டு கஷ்டத வந்தப்போ கர்த்தாவின் வேண்டி ஓடியது கொண்டு ஒற்றைக்கு இருந்தும் கரைஞ்சது கொண்டு தெய்வத்தின் வேண்டி நின்றது கொண்டு மற்றே பறையுதோ எங்க மக்களே அவ்வளவு ஒரு ராத்திரி சமயம் இல்ல எப்போதும் பிரகாசமாய ஸ்தலத்தில் ஞான கொண்டு நிறுத்தும் அவட பூட்டுனவனில்ல அவட சோதரம் சூரியன்ட பிரகாசம் அல்ல சூரியன்ட பிரகாசம் ஆனെങ്കിൽ ചിലപ്പോ നിന്റെ യാത്രയ്ക്ക് ചിലപ്പോ പങ്കം വരും പക്ഷേ നിന്റെ പങ്കം വരുത്താത്ത ഒരു സ്ഥലത്തിലേക്ക് എൻ്റെ ദൈവം കൊണ്ട് നിർത്തുന്നവനാണ് നീ ആരാധിക്കുന്ന യേശു കർത്താവ് എങ്കിൽ നീ വിശ്വസിച്ചോ നിന്റെ ജീവിതത്തിൽ ഒരിക്കൽ സൂര്യൻ അസ്തമിച്ചപ്പോൾ നിനക്ക് മുമ്പോട്ടും പുറകോട്ടും പോകുവാൻ കഴിയാതെ നിന്ന സാഹചര്യം മാറ്റി എൻ്റെ ദൈവം ഒരിക്കലും സ്വത്തിനും സൂര്യന്റെ പ്രകാശത്തിൽ നിന്നെ വഴി നടത്തുന്നവനല്ല കർത്താവായ യേശുവിന്റെ അവൻ ദൈവമാക്കിയ വെളിച്ചത്തിലേക്ക് ദൈവം നിന്നെ കൊണ്ട് നിർത്തും അപ്പോൾ നിനക്ക് ഒരിക്കലും പങ്കം വരുത്തുവാൻ അവിടെ ഒരു സാഹചര്യം ഉണ്ടാകത്തില്ല ബ്രദറേ ധൈര്യമാനോ യേശുവിന് വേണ്ടി നിറങ്ങിയവരെ യേശുവിന് വേണ്ടി യേശുവിനെ സ്നേഹിച്ച് ഈ വേദപുസ്തകം കയ്യിലെടുത്ത ഒരു ദൈവ വൈദ്യനെയും ദൈവം രഞ്ജിച്ചു പോകാൻ വിടത്തില്ല വിശ്വസിക്കുന്നെങ്കിൽ ഇന്ന് പകൽക്കാലം ആരാധിക്കുമ്പോൾ തന്നെ നിനക്ക് വേണ്ടി ദൈവം ഓപ്പൺ ചെയ്യുവാൻ ചില വഴികളെ കർത്താവ് തിറക്കുവാൻ പോകുന്നു ക്രിസ്തുവിൽ പ്രിയമാണവർകളെ നിങ്ങൾ கேட்டுக்கொண்டிருந்த செய்தி உங்களுக்கு மிகுந்த ஆசீர்வாதத்தை கொண்டு வரும் என்று கர்த்தருக்குள் நாங்கள் நம்புகிறோம் எங்களுடைய செய்தியை பார்க்கிற உங்கள் ஒவ்வொருவரையும் கர்த்தாமே ஆசீர்வதிப்பாராக உங்களுக்காக ஜெபிக்க வேண்டும் என்றால் கீழே எங்கள் ஸ்கிரீன்ல ஓடிக்கொண்டிருக்கிற எங்கள் நம்பர்களை நீங்கள் எங்களை தொடர்பு கொள்ளலாம் நாங்கள் உங்களுக்காக ஜெபிப்போம் எங்களுடைய ஊழியம் பனச்சமூடு பக்கத்திலே புளியூர் சாலை கல்பகம் என்ற பகுதியிலே அமை நடந்து கொண்டிருக்கிறது எல்லா மாதங்களிலும் முதலாவது சனிக்கிழமை காலை 10 மணியிலிருந்து மதியம் 1 மணி வரையிலும் விடுதலையின் உபவாச கூட்டம் நடத்துகிறோம் நீங்களும் அதில் கலந்து கொள்ளலாம் காட் பிளஸ் யூ கர்த்தர் உங்களை ஆசீர்வதிப்பாராக ஆமென்